വെൽക്കം ബാക്ക് ടു കാർവി ആർട്സ് ആൻഡ് ഫ്ലേവേഴ്സ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിഡിലൻ ഡിഷായിട്ടാട്ടോ. കിഡിലൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ളൊരു ടോഫി ആയിട്ടാണ്. നമുക്ക് വീട്ടിൽ തന്നെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു മിഠായി ടോഫി എന്നൊക്കെ നമ്മൾ പറയാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു ഡിഷായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് ചെയ്യുവാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് ടോഫി ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. കാരമലൈസ്ഡ് ടോഫിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അളവെടുക്കുമ്പോൾ എല്ലാതും ഒരേ അളവിൽ തന്നെ ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സിലാണ് അളവെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്ലാസ്സിൽ തന്നെയാണ് ഞാൻ എല്ലാ അളവെടുക്കുന്നത് കേട്ടോ. ഷുഗർ ഇപ്പോൾ ഞാനിപ്പോൾ 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കാരമലൈസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഗ്യാസ് എപ്പോഴും ഫ്ലെയിം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതൊന്ന് ബ്രൗൺ നിറാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബ്രൗൺ ഷുഗർ ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ നമുക്ക്. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഷുഗർ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് മെൽട്ടാവട്ടെ. മെൽട്ടായി ഒരു ബ്രൗൺ കളർ വരണം കേട്ടോ. അപ്പോൾ അധികം ഇളക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കാം. ഷുഗറൊക്കെ ഒരു കളറായി മാറി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. ഈ ഒരു കളറായി വരുമ്പോൾ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം കേട്ടോ. ചൂടാണ് നമ്മുടെ ഷുഗർ കാരമലൈസ്. അപ്പോൾ സൂക്ഷിച്ച് വെച്ചോളൂ. നമ്മൾ പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ കുറച്ച് ഉണ്ടാവും, ശ്രദ്ധിക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത അതേ അളവിൽ തന്നെ 1/2 കപ്പ് ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ നമുക്കിവിടെ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഫ്രഷ് ക്രീമുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഒഴിക്കുമ്പോൾ കുറച്ചൊരു കട്ട പോലെ ഉണ്ടാവും കേട്ടോ. പക്ഷെ അത് ഈ ഫ്രഷ് ക്രീം ഒന്ന് ചൂടായി വരുമ്പോൾ ശരിയായിക്കോളും. നിർത്താതെ ഇളക്കി കൊടുക്കണം. ഈ ഫ്രഷ് ക്രീം ഈ ഷുഗറിലൊന്ന് മെൽട്ടാവട്ടെ, നന്നായി യോജിക്കട്ടെ കേട്ടോ. നല്ലപോലെ മെൽട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് ഷുഗറും കൂടി ചേർക്കാം കേട്ടോ. ഷുഗർ കുറവ് താല്പര്യമുള്ളവർക്ക് കുറച്ച് ചേർത്താൽ മതി. ഇതിപ്പോൾ ഒരു മീഡിയം മധുരം കേട്ടോ. അധികം മധുരമൊന്നും പറയാനില്ല, മീഡിയം മധുരം. നന്നായി ഇതാവട്ടെ കേട്ടോ. ഇപ്പോൾ ഈ ഷുഗറൊന്നും മെൽട്ടാവട്ടെ. നമ്മളിപ്പോൾ ഇട്ട ഷുഗർ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിടാം കേട്ടോ. അധികം ഇടണ്ട, കുറച്ച് ഒരു നുള്ളു ഉപ്പിടുന്നുണ്ട് ഞാൻ. നന്നായി ഒന്ന് തിളച്ച് വരണം കേട്ടോ. ശരിക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ടോഫി കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഇതാണുള്ളത് ടോഫി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മൾ വീട്ടിലുണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത്. ഇപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് നമുക്കെല്ലാവർക്കും സിമ്പിൾ ഡിഷാണ്. ഒന്നാമത് ഒരു പണിയില്ല. ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ്. ചിലവർ ഇതിൽ മറ്റേ ഗ്ലൂക്കോസ് സിറപ്പ് ചേർക്കും കേട്ടോ. കോൺ സിറപ്പ്, ഗ്ലൂക്കോസ് സിറപ്പ് എന്നൊക്കെ പറഞ്ഞ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അതും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. എനിക്കിപ്പോൾ അത് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ വെച്ചിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ട്രൈ ചെയ്ത് ശരിയായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചത് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല ടോഫിയുടെ സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമ്മളിത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ഐറ്റംസും കൂടി ചേർക്കും. അപ്പോൾ നല്ല സ്മെല്ലാണ് നമ്മുടെ ടോഫിക്ക്. പിന്നെ ചെറിയൊരു പാടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയൊരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്യാൻ വെക്കണം. സെറ്റ് ചെയ്യാൻ ഒരു 2 മണിക്കൂറോളം വേണ്ടി വരും. അത് മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രോബ്ലം. ഉണ്ടാക്കാനൊക്കെ സംഭവം എളുപ്പം, 5 മിനിറ്റിനുള്ളിൽ സംഭവം റെഡിയാണ്. പക്ഷെ ഇത് സെറ്റായി കിട്ടാൻ ഒരു 2 മണിക്കൂറോളം എടുക്കും. അപ്പോൾ നമ്മുടെ ടോഫിയുടെ പാകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ
കുറച്ചും കൂടി ഒന്നും കൂടി ഒന്ന് ആവാനുണ്ട് കേട്ടോ അത്. ഇതിൻ്റെ പാകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലേക്ക് ഒരിറ്റ് ഈ മിക്സ് ചേർക്കുമ്പോൾ നമുക്ക് ബോൾ പോലെ പരത്താൻ കിട്ടണം. ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇതായി കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. കണ്ടതൊന്നും ഒരു തുള്ളി എടുത്ത് നമുക്ക് ജസ്റ്റ് പച്ചവെള്ളത്തിൽ ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമുക്കിങ്ങനെ കണ്ടോ ഒരു ബോൾ പോലെ കിട്ടണം. കണ്ടോ അത് എനിക്ക് ബോൾ പോലെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ ബോൾ പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ. നമ്മൾ വെള്ളത്തിലേക്ക് ഒഴിക്കുമ്പോൾ ഇങ്ങനെ ബോൾ പോലെ കിട്ടണം കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ചൂടാക്കേണ്ട ആവശ്യമില്ല. ഇനി ചൂടാക്കി കഴിഞ്ഞാൽ നല്ലപോലെ കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ നമ്മൾ ഈ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇനി 2 ഐറ്റം കൂടി ചേർക്കാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ. വേറെ ഒന്നുമല്ല, ഇതിലേക്ക് നമുക്ക് കുറച്ച് വാനില എസൻസ് കേട്ടോ. വാനില എസൻസ് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നല്ല സ്മെല്ലിന് വേണ്ടിയിട്ടാണ്. ഇതിനകത്തൊരു ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്. കുറച്ചുകൂടി സ്മെല്ല് കിട്ടുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ വാനില എസൻസ് ചേർക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബട്ടർ ചേർക്കണം. ബട്ടർ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് കേട്ടോ. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട് കേട്ടോ. ബട്ടർ 3 ടേബിൾ സ്പൂണും ബട്ടർ ഞാനിവിടെ ചേർക്കാൻ പോവാണ്. അൺസാൾട്ടഡ് ബട്ടറാണ് ഇത്. ഈ ചൂടിൽ നിന്ന് ഇതൊന്ന് മെൽറ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഈ ബട്ടർ ഒന്ന് മെൽറ്റ് ആവണവരൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും ഉണ്ടാക്കുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ കേട്ടോ. നല്ല സ്മെല്ല് വെച്ചാൽ നല്ല സ്മെല്ലാണ് ഇതിൻ്റെ. അപ്പോൾ നമ്മുടെ ബട്ടറൊക്കെ നല്ലപോലെ മെൽട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ട്രയലിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ട്രയൽ ഒഴിക്കുമ്പോൾ മറ്റേ ബട്ടർ പേപ്പറോ നമ്മുടെ അലുമിനിയം ഫോയിൽ പേപ്പറോ ഏതെങ്കിലും ഒരു പേപ്പർ വെച്ച് അതിൻ്റെ കുറച്ചൊരു ബട്ടറോ ഓയിലോ എന്തെങ്കിലും ഗ്രീസ് ചെയ്തതിന് ശേഷം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മുടെ അത് മറക്കരുത്. കണ്ടോ നല്ല കളറുണ്ടോ നമ്മുടെ ടോഫിയുടെ കളറ്. ഇനി നമുക്കിത് ട്രയലിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിതവിടെ ഒരു ചെറിയൊരു പാത്രത്തിൽ നമ്മൾ സാധാ സ്റ്റീൽ പാത്രം ആയാലും മതി കേട്ടോ. നമുക്ക് അങ്ങനെ അതിന് വേണ്ടി ബേക്കിംഗ് ട്രേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഉള്ളവർ അത് ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു പാത്രം എടുത്ത് ഞാൻ അത്രയും ഒരു അളവിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബട്ടറൊക്കെ ഒന്ന് പുരട്ടി ബട്ടർ പേപ്പർ വെച്ചൊന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ആ മിക്സ് ഉണ്ടല്ലോ, നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ആ മിക്സ് മുഴുവൻ ഈ ട്രയൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ഈ ട്രേ ഒന്ന് കൊട്ടി കൊടുക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ബബിൾസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. കേക്കിന് ചെയ്ത പോലെ ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. 2 മണിക്കൂറിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാൻ നോക്കാം. നമ്മൾ 2 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെച്ച ടോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഫ്രിഡ്ജിലോ ഫ്രീസറിലോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ സാധാ റൂം ടെമ്പറേച്ചറിൽ നമ്മുടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ 2 മണിക്കൂർ ആയിട്ടുണ്ട്. കറക്റ്റ് ടെക്സ്ചർ ആയിട്ടുണ്ട്. നമുക്ക് വേറൊരു ട്രേയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഷേപ്പിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ ടോഫി സെറ്റായത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓരോരുത്തരും ഇഷ്ടമുള്ള വലിപ്പം അനുസരിച്ചിട്ട് കേട്ടോ. ഞാനിപ്പോൾ ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. നല്ല ടെക്സ്ചറിൽ വന്നിട്ടുണ്ട് കണ്ടോ. അതേ കറക്റ്റ് അളവിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതേ ടെക്സ്ചർ കിട്ടും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അളവ് എപ്പോഴും കറക്റ്റായിരിക്കണം. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ചെയ്യാവുന്ന ഒരു ടോഫിയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ട്രൈ ചെയ്യാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വിപ്പിംഗ് ക്രീം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തത്. നമ്മുടെ കയ്യിലിപ്പോൾ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഫ്രഷ് ക്രീം വീട്ടിൽ തന്നെ ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാല് തിളപ്പിച്ചിട്ട് അതിൻ്റെ പാട മാറ്റി വയ്ക്കുമല്ലോ. പാട നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കുക. നമ്മൾ അതായത് ഓരോ ദിവസത്തെയും പാൽപ്പാട എന്നിട്ട് കുറച്ചൊരു ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ട് അടിച്ചെടുക്കുക.
നല്ല സ്പീഡിൽ കറക്കിയെടുക്കരുത് കേട്ടോ, ചെറുതായിട്ട് കറക്കിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഫ്രഷ് ക്രീം റെഡിയാവും. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടമുള്ളൊരു ടോഫിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ കണ്ടോ നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട് കണ്ടോ നമ്മുടെ ടോഫി. ഇനി നമുക്കിത് ബട്ടർ പേപ്പർ കണ്ടോ, ഞാനിപ്പോൾ ബട്ടർ പേപ്പറിൽ ഇത് ഓരോന്നായിട്ട് ഓരോ പീസ് ഇതിൽ വെച്ചിട്ട് നമ്മൾ മിഠായി പൊതിയുന്നത് പോലെ പൊതിഞ്ഞെടുക്കാൻ പോവാം കേട്ടോ. നമ്മുടെ ക്യാൻഡി കുറച്ചുകൂടി കട്ടി വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് അളവ് കൂടുതൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇങ്ങനെ കിട്ടും. ഞാനിപ്പോൾ ഈ ഒരു ഇതിലാണ് കേട്ടോ, വീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എല്ലാതും ഇതുപോലെ ബട്ടർ പേപ്പർ കൊണ്ട് ഞാൻ പൊതിഞ്ഞെടുക്കാൻ പോവാണ് കേട്ടോ. എന്നിട്ട് അവസാനം കാണിക്കാം. ടോഫി മുഴുവൻ ഞാനിവിടെ ഒക്കെ ബട്ടർ പേപ്പർ വെച്ച് മിഠായിയുടെ പോലെ എല്ലാം ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ എല്ലാവരും എടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ടോഫിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. 5 മിനിറ്റ് മതി നമുക്കിത് ഉണ്ടാക്കാൻ. പിന്നെ ഒന്ന് സെറ്റാവാനാണ് കുറച്ച് നേരം പിടിക്കുക. എന്നാലും നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള മിഠായി അഥവാ ടോഫി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലൻ ഡിഷായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. താങ്ക് യു.